മറ്റൊരു വാർത്തയിലേക്ക്. തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രധാന പ്രസാദമായ ലഡുവിൽ ഇനി കൊല്ലത്തെ കശുവണ്ടി പരിപ്പും. ലഡു നിർമ്മാണത്തിനായി കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് കശുവണ്ടി വാങ്ങാൻ ഇരു സംസ്ഥാനങ്ങളും തമ്മിൽ ധാരണയായി. പ്രതിവർഷം ഏകദേശം 1000 ടൺ കശുവണ്ടി പരിപ്പ് കൊല്ലത്ത് നിന്ന് തിരുപ്പതി ദേവസ്വം കൊണ്ടുപോകും. ഇത് സംബന്ധിച്ച റിപ്പോർട്ടിലേക്ക്. കൊല്ലത്തെ ബോർമ കശുവണ്ടി പരിപ്പിന്റെ രുചി തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രസാദമായ ലഡുവിലും ഇനി നിറയും. സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷൻ, കാപെക്സ് എന്നിവിടങ്ങളിൽ നിന്ന് കശുവണ്ടി വാങ്ങാനുള്ള ധാരണാപത്രം കേരളവും ആന്ധ്രാപ്രദേശും തമ്മിൽ ധാരണയായി. ദിവസേന 4 ലക്ഷത്തോളം ലഡുവാണ് തിരുപ്പതി ക്ഷേത്രത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. മാസം തോറും 90 ടൺ കശുവണ്ടി പരിപ്പെങ്കിലും ഇതിനായി വേണ്ടിവരും. വർഷത്തിൽ ഏകദേശം 1000 ടൺ കശുവണ്ടി പരിപ്പ് തിരുപ്പതിയിലേക്ക് കയറ്റി അയക്കാമെന്നാണ് പ്രതീക്ഷ. തകർച്ചയിലായ കശുവണ്ടി മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകുന്നതാണ് പുതിയ കരാറെന്ന് കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ പറഞ്ഞു. ഇന്ത്യ ഒരു പ്രധാനപ്പെട്ട കമ്പോളമാണ് എന്ന് കണ്ടുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നും പരിപ്പ് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിന്റെ പ്രതിസന്ധിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് കശുവ കോർപ്പറേഷന് കാപ്പൈസം സംസ്ഥാന ഗവൺമെന്റിന്റെ സഹായത്തോടുകൂടി ആഭ്യന്തര വിപണി ശക്തിപ്പെടുത്താനുള്ള തീരുമാനം കൈക്കൊള്ളുകയും കശുവണ്ടി പരിപ്പ് ആവശ്യമുള്ളിടങ്ങളിലെല്ലാം കശുവണ്ടി പരിപ്പ് എത്തിക്കാൻ കശു കോർപ്പറേഷൻ മുൻകൈ എടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് തിരുപ്പതിയിൽ സ്വകാര്യ കശുവണ്ടി വ്യവസായികളിൽ നിന്നാണ് ക്ഷേത്രത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ലഡു ഉൽപ്പാദിപ്പിക്കാൻ പരിപ്പ് വാങ്ങിക്കൊണ്ടിരുന്നത്. ഇത് കശു കോർപ്പറേഷന്റെ കാപ്പസിന്റെ പ്രതിനിധികൾ തിരുപ്പതി ക്ഷേത്ര ഭരണസമിതിയുമായി പോയി ചർച്ച നടത്തിയിട്ട് അവർക്കാവശ്യമായിട്ടുള്ള കശുവണ്ടി പരിപ്പ് ലഭ്യമാക്കാം എന്ന ധാരണയിൽ എത്തിയിട്ടുണ്ട്. കാഷു ബോർഡാണ് പുതിയ കരാർ നടപടിക്ക് പിന്നിൽ. കിലോയ്ക്ക് 669 രൂപ നിരക്കിൽ കശുവണ്ടി പരിപ്പ് കയറ്റി അയക്കാനാണ് തീരുമാനം. 3 മാസം കൂടുമ്പോൾ വില പുതുക്കി നിശ്ചയിക്കാനുള്ള നിബന്ധനയും കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൈരളി ന്യൂസ്, കൊല്ലം.